ചേട്ടാ ചിക്കൻ ബിരിയാണി ഉണ്ടോ? എനിക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഫുൾ ചിക്കൻ ബിരിയാണി വേണം. ഇനി എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാലോ അപ്പോഴും എനിക്ക് ചിക്കൻ ബിരിയാണി വേണം. ഇനി എൻ്റെ മൂഡ് ഒട്ടും റെഡി അല്ലെങ്കിലും ഒരു ഫുൾ ചിക്കൻ ബിരിയാണി വെച്ചാൽ എല്ലാം സെറ്റാ. ബിരിയാണി എന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. ശ്വാസം ഇല്ലാതെ ഞാൻ ജീവിക്കും, പക്ഷെ ബിരിയാണി ഇല്ലാതെ ഒട്ടും പറ്റില്ല. അല്ല, ശ്വാസം വേണം, അത് വേറെ കാര്യം. പണ്ട് എൻ്റെ അപ്പന് ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ കണക്ക് വൈകിട്ട് നോക്കുമ്പോൾ ടാലി ആകാത്തതുകൊണ്ടാണ് അത് കൂട്ടിപ്പോയത്. അറിയോ? ഒക്കെ പോട്ടെ, വർഷത്തിലൊരിക്കലാണ് എൻ്റെ അമ്മ നാട്ടിൽ വരുന്നത്. അമ്മ നാട്ടിൽ വന്ന ഞാൻ രാജാവ്. ഐ മീൻ റിച്ച്. ഞങ്ങളെയും കൂട്ടി ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അനിയന്മാർ ഓർഡർ ചെയ്യുന്ന ഫുഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ കണ്ണ് വരെ തള്ളിപ്പോകും. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി എന്തും ഓർഡർ ചെയ്യാവോ, എന്തും ഓർഡർ ചെയ്യും, എന്തും. ചേട്ടാ ഒരു ഫുൾ ചിക്കൻ ബിരിയാണി.